ഹജ്ജ് യാത്രക്കായി കാൽനട യാത്ര ചെയ്യപ്പെടുന്ന അബ്ദുസമദ് തങ്ങൾ അദ്ദേഹം മഹാരാഷ്ട്രയിലൂടെയാണ് സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിസ അപേക്ഷ സംബന്ധമായിരിക്കുന്ന യാതൊരു പ്രവൃത്തിയും ഇതുവരെ ചെയ്തിട്ടില്ല എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വിവരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കപ്പെടുന്നത്. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ട സപ്പോർട്ടുകൾ ചെയ്യപ്പെടണമെന്ന് അറിയിച്ചുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നമ്മൾ കടക്കാം. അതേപോലെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസത്തോട്ട് അടുക്കുകയാണ്. മഹാരാഷ്ട്രയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് വരെ കാൽനട യാത്രയായിരുന്നു, പിന്നീട് ഒരു ഉന്തുവണ്ടിയുമായിട്ട് അദ്ദേഹം നടക്കപ്പെടുന്നത് വീഡിയോയിലൂടെ നിത്യേന എന്നോണം അപ്ലോഡ് ചെയ്തിട്ട് മലയാളത്തിലും ഹിന്ദിയിലും ഒക്കെ അദ്ദേഹം സംസാരിക്കപ്പെടുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പോൾ ഷിയാബ് ജോറ്റൂരിന്റെ യാത്രയോടനുബന്ധിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഹജ്ജ് യാത്ര സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കപ്പെടുകയും നടന്നുകൊണ്ടുള്ള യാത്ര തിരുവനന്തപുരം ഭീമാപള്ളിയിൽ വെച്ച് ആരംഭിക്കപ്പെടുകയും ചെയ്തത്. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പരിചയക്കാരുമായിട്ട് യൂട്യൂബ് വ്ളോഗൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ കുറച്ചു കാലം നീങ്ങിപ്പോയി. പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് യൂട്യൂബർമാരെ ഒഴിവാക്കി അദ്ദേഹം സ്വന്തമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് തുടങ്ങി. പിന്നെ ആ വീഡിയോ ആ യൂട്യൂബ് ചാനലിൽ തന്നെ കുറെ വിഷയമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിലാണ് ഇപ്പോൾ അപ്ലോഡ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തിലേക്കുള്ള പ്രവേശനം സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ ഏറ്റവും മുൻകൂട്ടി കൃത്യമായ രീതിയിൽ അതേക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടും അതിന്റെ രേഖകൾ കൃത്യമായി ശേഖരിച്ചുകൊണ്ടും വിസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് കൃത്യമായ അപേക്ഷ നൽകിക്കൊണ്ടും വേണം ഒരു രാജ്യത്തിൽ നിന്ന് ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ വിസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് യാതൊരു അപേക്ഷ നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. രേഖകൾ പാസ്പോർട്ട് പോലെയുള്ള ആധാർ കാർഡ് പോലെയുള്ള രേഖകൾ മാത്രമേ അദ്ദേഹത്തിന്റെ കൈവശത്തിലുള്ളൂ. ഇത് ഒരു രാജ്യം വിട്ടു പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് പാകിസ്ഥാൻ പോലെയുള്ള അതിർത്തിയായിട്ട് ബന്ധപ്പെടുന്ന വിഷയകാര്യങ്ങളൊക്കെ ഉള്ള രാജ്യമാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും ഒരു മാസം മുമ്പ് എങ്കിലും ഏറ്റവും കുറവ് ഒരു മാസം മുമ്പ് എങ്കിലും ഇത് സംബന്ധമായ രീതിയിൽ അപേക്ഷ നൽകപ്പെടണം. കാരണം ഇതേക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്തപ്പെടാനും അതിനുശേഷം ഏത് തരത്തിൽ വിസ നൽകപ്പെടാൻ പറ്റും, ഏത് തരത്തിൽ വിസ നൽകപ്പെട്ടാലാണ് വിഷയം കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അത് നമ്മൾക്ക് ബാധിക്കപ്പെടുമോ, ഇതേക്കുറിച്ചുള്ള ഒരു പഠന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് തീർച്ചയായിട്ടും ഒരു വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകപ്പെടുക. എന്നാൽ ഇദ്ദേഹം ഇതുവരെ വിസ സംബന്ധമായിരിക്കുന്ന യാതൊരു അപേക്ഷയും നൽകപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തിലൂടെ നടന്നു പോവുക എന്നുള്ളത് തന്നെ നിയമപരമായ രീതിയിലുള്ള കുറെ ക്രിട്ടിക്കൽ വിഷയമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപേക്ഷ നൽകപ്പെടുന്ന സംബന്ധമായ വ്യത്യസ്തപരമായ രീതിയിൽ ഇന്ത്യൻ എംബസിയും പാകിസ്ഥാൻ എംബസിയും അതിന്റെ കോൺസുലേറ്റുമാരും മന്ത്രിമാരും ബന്ധപ്പെട്ട അധികാരികളും വകുപ്പുകളൊക്കെ ആയിട്ട് എല്ലാ രീതിയിലും ബന്ധപ്പെട്ടിട്ട് പോലും നടന്നു പോകാനുള്ള ഒരു അനുമതി സംബന്ധമായിരിക്കുന്ന കാര്യം ഇപ്പോഴും ഷിയാബിന് കിട്ടിയിട്ടില്ല, നമുക്കറിയാവുന്നതാണ്. അതിന്റെ തുടർച്ചയായിട്ട് ഇദ്ദേഹം അപേക്ഷ പോലും നൽകാതെ എങ്ങനെയാണ് ഒരു രാജ്യം വിട്ട് ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കപ്പെടുക? നമ്മളിപ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ ഓരോരോ ദിവസത്തിലോ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ എത്തിയപ്പെട്ട സ്ഥലവും അതിന്റെ ആ പരിസര സംബന്ധമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, രാജാതിർത്തി വിട്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതിന് അതിൻ്റെതായ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ട് അപേക്ഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ സമർപ്പിച്ചെങ്കിൽ മാത്രമേ അവരുടെ നിലപാട് അറിയാൻ വേണ്ടി പറ്റൂ. അതിനൊരു വ്യക്തി മാത്രമല്ല, അതോടനുബന്ധിച്ചിട്ട് അതിന് പിന്നിൽ പ്രവർത്തിക്കാൻ ആളുകളും വേണം. സംഘം ചേർന്നുള്ള ഒരു യാത്രയെക്കാളും ഗൗരവത്തിലുള്ള വിഷയമാണ് ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ നമ്മൾ സ്വന്തമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വഴിയാണ് നടന്നു പോവുക എന്നുള്ളത്. അപ്പോൾ ഈ വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് ഇതിന്റെ അധികാരികൾക്ക് കൃത്യമായ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഉണ്ട്. ഇതിനാലെ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടാവോ, അല്ലെങ്കിൽ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നത് അനുമതി നൽകപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അപേക്ഷകൾ വന്നാൽ അത് സംബന്ധമായ രീതിയിലുള്ള കാര്യങ്ങൾ ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യപ്പെടാൻ വേണ്ടി പറ്റുക, അതൊരു നിയമമായി അവശേഷിക്കപ്പെടുകയും പിന്നീടുള്ള എല്ലാ അപേക്ഷകർക്കും ഇത് നൽകാൻ വേണ്ടി നമ്മൾ ബാധ്യസ്ഥരാകപ്പെടുകയും ചെയ്യും എന്നുള്ളൊരു പഠനമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സമയത്ത് തങ്ങൾ എത്തപ്പെട്ടതും തങ്ങൾ പോകുന്നതും പോകുന്ന വഴികളും ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ വീഡിയോയിൽ പറയപ്പെടുന്ന സമയത്ത് അതൊക്കെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ വിസ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കപ്പെടുന്നേ ഇല്ല. അതും കൂടി അതിന്റെ കൂടെ സംസാരിക്കേണ്ടതാണ്. സംസാരിക്കപ്പെടാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം വിസക്ക് അപേക്ഷ നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിർത്തിയിൽ എത്തിക്കഴിഞ്ഞാൽ പഞ്ചാബിലോ
അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ രാജ്യാതിർത്തിയിലെ വാഗാതിർത്തിയിലൊക്കെ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് വിസക്ക് എങ്ങനെ അപേക്ഷ നൽകപ്പെടാൻ പറ്റുക? വിസ അപേക്ഷ നൽകപ്പെടണമെങ്കിൽ ഇന്ത്യയുടെ കോൺസുലേറ്റ് ഡൽഹിയിലാണ് അപേക്ഷ നൽകപ്പെടേണ്ടത്. അപേക്ഷ നൽകപ്പെട്ട അതിൻ്റെതായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുകയും അഡ്വാൻസ് ആയിട്ട് നമ്മൾ യാത്ര ചെയ്യപ്പെടുന്നതിന് മുൻപായിട്ട് തന്നെ ഇത് സംബന്ധമായ രീതിയിൽ അപേക്ഷ നൽകപ്പെടുകയും ചെയ്യണം. കാരണം അവർക്കത് കൃത്യമായ രീതിയിൽ പഠിക്കേണ്ടത് ഒരു വിമാനയാത്രയല്ല, ഒരു ടൂറിസ്റ്റ് അല്ല, ഒരു വിസിറ്റ് അല്ല, പകരം ഒരു വിശ്വാസപരമായിരിക്കുന്ന കാര്യത്തിന് എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കെ ആ രാജ്യത്തിലൂടെ നടന്നു പോകാനുള്ള അനുമതി പത്രമാണ്. അത് അത്ര പെട്ടെന്നൊന്നും ഒരു രാജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ്. അതിന് കുറെ കണ്ടീഷനുകളും കുറെ നിയമാവലികളും കുറെ വ്യവസ്ഥകളൊക്കെ തീർച്ചയായിട്ടും ആ രാജ്യം അപേക്ഷകരോട് പറയും. പക്ഷെ അവനോടൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നന്നെ വിഷയങ്ങളുണ്ട്, ഇന്നന്നെ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ഒരു അവസാന തീരുമാനത്തിന് വേണ്ടിയിട്ട് നിൽക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മഹാരാഷ്ട്ര കഴിഞ്ഞ് ഇനി രണ്ടു മൂന്ന് സംസ്ഥാനം കൂടി കഴിഞ്ഞാൽ പിന്നെന്തായി, ഇവിടെ പഞ്ചാബിൽ എത്താൻ വേണ്ടി പറ്റും. പഞ്ചാബിൽ എത്തിയതിന് ശേഷം പിന്നീട് അവിടെ ഇരുന്ന് കൊണ്ട് കുറെ ആലോചിക്കുക എന്നല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന് ഒരു അപേക്ഷ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി അതിന് സാധിക്കുകയില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. സ്വന്തമായിട്ട് അപേക്ഷ നൽകുക, ഇതിന്റെ പിന്നിലൊക്കെ കൃത്യമായ രീതിയിൽ ഇതേക്കുറിച്ച് അറിയുന്ന, നിയമത്തെക്കുറിച്ച് അറിയുന്ന, അതിന്റെ വകുപ്പുകളെ കുറിച്ച് അറിയുന്ന വ്യക്തികൾ ഇല്ലെങ്കിൽ ഒരിക്കലും ഇതുപോലെയുള്ള ഒരു അപേക്ഷകൾ ഒരു ഗവൺമെന്റും അംഗീകരിക്കപ്പെടുകയോ സ്വീകരിക്കപ്പെടുകയോ ചെയ്യുകയില്ല. അപ്പോൾ നിലവിൽ ഇതുവരെ അദ്ദേഹം അപേക്ഷ നൽകപ്പെടാതെ അതിർത്തിയിൽ പോയിട്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ വേറെ ഏതെങ്കിലും ജോലി സംബന്ധമായ രീതിയിലെ കാര്യത്തിലേക്ക് തിരിയുക എന്നല്ലാതെ ഒരിക്കലും അതിർത്തി കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അത് കൃത്യമായ കുറിയിൽ നിയമാവലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ വാഹന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പിന്നീടും പരിഗണിക്കാൻ വേണ്ടി പറ്റും. അവിടെയും ഒരു അപേക്ഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വേണം. അപ്പോൾ ഒരാളെ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിറകിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ തങ്ങൾ ചെയ്യപ്പെടേണ്ടത് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഓരോരോ ദിവസങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവരെ അറിയിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ വ്യത്യസ്തപരമായിരിക്കുന്ന യാത്രയിലൂടെ പല രീതിയിലെ ആളുകളൊക്കെ കണ്ടുമുട്ടപ്പെടുന്ന സമയത്തും നമ്മുടെ നാട്ടുകാരനോ അല്ലെ മറ്റുള്ളവരൊക്കെ പരിചയക്കാരൊക്കെ കണ്ടുമുട്ടപ്പെടുന്ന സമയത്തും അവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തിയിട്ട് മലയാളത്തിലും ഹിന്ദിയിലൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കപ്പെടുന്ന രീതികളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങളുടെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന ഒരു വിവരണങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഷാബിനെ സംബന്ധിച്ചിടത്തോളം ഓരോരോ ഘട്ടത്തിലും വിശദമന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കൃത്യമായ രീതിയിൽ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ രൂപ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ആ പ്രവൃത്തികൾ തീർച്ചയായിട്ടും തങ്ങളും ചെയ്യപ്പെടേണ്ടത്. തങ്ങൾ ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടില്ല. താൻ പോകുന്നു, അവിടെ എത്തുന്നു, ഇത്രത്തൊക്കെ രാജ്യങ്ങളെ പിന്നിട്ടുങ്ങാനും പോകാനുള്ള ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ പറയപ്പെടുക എന്നല്ലാതെ ലീഗലായിരിക്കുന്ന അല്ലെ നിയമപരമായിരിക്കുന്ന അതിന്റെ രേഖകൾ കൃത്യമാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലും എത്താൻ വേണ്ടി സാധിക്കില്ലല്ലോ. അപ്പൊ പഞ്ചാബ് വരെ വന്നു, അവിടെ നിന്നു, മടങ്ങ ഈ രേഖകൾ സംബന്ധമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും കൃത്യമാവാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു പോരുന്നു എന്ന് പറഞ്ഞതിനപ്പുറം ഓരോരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തങ്ങൾ ചെയ്യപ്പെട്ടത് എന്തൊക്കെ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ രേഖകൾ കൈവശമുണ്ട്, ഏതൊക്കെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എംബസിയോ കോൺസുലേറ്റ് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെയ്യപ്പെടാൻ വേണ്ടി വേറെ ആളുണ്ടോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇതുവരെ അദ്ദേഹം പുറത്തു നൽകാത്തത് അല്ലെങ്കിൽ പുറത്ത് പറയാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു രേഖയും ഇതുവരെ ക്ലിയർ ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ക്ലിയർ ആക്കാതിരിക്കുന്ന സമയത്ത് ഒരു പരിധി വരെ പോയതിനു ശേഷം പിന്നെ അതേപോലെ തന്നെ തിരിച്ചു പോരണ്ടേ? തിരിച്ചു പോരുക എന്ന് പറഞ്ഞാൽ ഒരു യാത്രയ്ക്ക് ഒരു രാജ്യാതിർത്തിയിൽ നിന്ന് മറ്റൊരു അതിർത്തി വരെ നടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു പോരേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നടന്നല്ല പോരുക. പിന്നെ വാഹനം ഉപയോഗിച്ചിട്ടോ ട്രെയിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വിമാന വഴിയോ തിരിച്ചു പോരേണ്ട അവസ്ഥകളുണ്ടാവും. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ അല്ലെ അത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് മുൻകൂട്ടി മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. കാരണം ഓരോരോ വിവരങ്ങളും അപ്പപ്പോ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് പുറത്തിറക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വിസ സംബന്ധമായ രീതിയിൽ തങ്ങൾ മൂവ് ചെയ്യപ്പെട്ട തങ്ങൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് ചെയ്യാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ, എന്തൊക്കെ രേഖകൾ കൈവശമുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടെ എംബസി, ഇന്ത്യൻ കോൺസുലേറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട അവരുമായിട്ട് എന്തെങ്കിലും സംസാരങ്ങൾ നടത്തിയതിന്റെ എന്തെങ്കിലും ക്ലിപ്പുകളോ സംസാരങ്ങളോ വീഡിയോസോ പറയാനുണ്ടോ എന്നതിനെ കുറിച്ചൊന്നും ഒരു വിവരങ്ങൾ അദ്ദേഹം നൽകപ്പെടുന്നില്ല. അപ്പോ എപ്പോഴും സ്വന്തമായിട്ട് തന്നെ യൂട്യൂബ് ഉണ്ടാക്കിയൊക്കെ ശരി തന്നെ വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അയാൾ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നല്ല കാര്യം തന്നെ, മലയാളത്തിലും ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നു, അതൊക്കെ നല്ല കാര്യം, കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല.
അതോടനുബന്ധിച്ച് തന്നെ ഒരു യാത്രയിൽ പോകുന്ന സമയത്ത് യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും അതിൽ നിയമപരമായിരിക്കുന്ന രീതിയെക്കുറിച്ചും കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും നിർബന്ധപരമായിരിക്കുന്ന ബാധ്യതയാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു രേഖയും ഇതുവരെ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ രേഖ ചെയ്യപ്പെടുന്ന സമയത്താണ് ഇതിൻ്റെ നിയമപരമായിരിക്കുന്ന വശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരിച്ചു കിട്ടുക. ഇതാണ് ഏറ്റവും വലിയ വിഷയങ്ങൾ. അപ്പോൾ രേഖ കൊടുക്കുന്ന സമയത്താണ് അതേക്കുറിച്ച് പഠിക്കുക. ഇദ്ദേഹം എന്തിനു പോകുന്നു, എങ്ങനെ പോകുന്നു, ഇങ്ങനെ പോയാൽ അതുകൊണ്ട് വിഷയ കാര്യങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ അപേക്ഷ നൽകപ്പെടണം. അപ്പോൾ അപേക്ഷ നൽകപ്പെടാതെ, അപേക്ഷ കിട്ടപ്പെടാത്ത രീതിയിൽ അദ്ദേഹം നമ്മുടെ രാജ്യത്തൂടെ യാത്ര ചെയ്തിട്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയാണ്. അപ്പോൾ ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിശദപരമായ രീതിയിലോ വ്യക്തമായ രീതിയിലും പറയപ്പെടുന്നതോടനുബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങളും വിവരങ്ങളും അദ്ദേഹം നൽകപ്പെടാത്തത് ഒരു തെറ്റായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുറച്ചും കൂടി ഒരു ശാസ്ത്രീയപരമായ രീതിയിലുള്ള ഇടപെടലുകൾ ആളുകളുമായിട്ട് നടത്തപ്പെടുകയും ഒക്കെ ചെയ്യണം. യാത്രയിൽ വ്യത്യസ്തപരമായിരിക്കുന്ന ആളുകളെ കാണുന്നതും അവരുടെ ജീവിതാനുഭവങ്ങളും സംഭവങ്ങളും ഒക്കെ വിശദീകരിക്കപ്പെടുന്നതൊക്കെ നല്ല കാര്യമാണ്. എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുക, ഹോട്ടലുമായിട്ട് ബന്ധപ്പെടുക, തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെടുക, അത്രയൊക്കെ നല്ല കാര്യമാണ്. സഹവാസങ്ങളും ബന്ധങ്ങളും ഉണ്ടാവും. അപ്പോൾ ജനങ്ങളുടെ വ്യത്യസ്തപരമായിരിക്കുന്ന സ്ഥലത്തൂടെ സഞ്ചരിക്കപ്പെടുന്ന സമയത്ത് അവിടുത്തെ പ്രകൃതിപരമായ രീതിയിലും അവിടുത്തെ വസ്ത്രധാരണത്തിലും ഭക്ഷണ രീതിയിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പഠിക്കുകയും മനസ്സിലാക്കപ്പെടുകയോ ഒക്കെ ചെയ്യപ്പെടുക എന്നുള്ളത് നല്ല കാര്യമാണ്. അതൊരു അർത്ഥവത്തായിരിക്കുന്ന ഒരു നല്ല കാര്യമായിട്ട് തന്നെ നിലനിൽക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വിശദീകരിക്കപ്പെടുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും കൂടി ഇതിൻ്റെ കൂടെ പറയാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ വിഷയം എന്ന് പറയപ്പെടുന്നത് ഒരു അപേക്ഷകളും വിസ സംബന്ധമായിരിക്കുന്ന ഒരു കാര്യങ്ങളും ഒരു പ്രവൃത്തികളും ഇതേവരെ തങ്ങൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിനെ പ്രത്യേകപരമായ രീതിയിൽ ആരെങ്കിലും ഏൽപ്പിക്കപ്പെടുകയോ അവരോട് ഈ കാര്യം ചെയ്യപ്പെടാൻ വേണ്ടി പറയുകയോ അതും ചെയ്തിട്ടില്ല. അങ്ങനത്തെയുള്ള ഒരു മൂവിംഗ് ആണ് ഇപ്പോൾ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഒരു പഞ്ചാബ് അതിർത്തി എത്തുന്നവരെ ഒക്കെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യപ്പെടും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു താമസ സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് പ്രത്യേകപരമായ രീതിയിൽ ഒന്നും പറയാനുണ്ടാവില്ല, ഒരു പ്രവൃത്തിയും ചെയ്യപ്പെടാനുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്ന സമയത്ത് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.